നിങ്ങളുടെ കുട്ടി കൂർക്കം വലിക്കാറുണ്ടോ? വാ തുറന്നാണോ ഉറങ്ങാറുള്ളത്? എങ്കിൽ അത് സൂക്ഷിക്കണം. അത് അഡിനോയിഡിന്റെ ഒരു കാരണമാകാം. അഡിനോയിഡ് എന്ന് പറയുന്നത് മൂക്കിന്റെ പുറയിൽ ഉണ്ടാകുന്ന ഒരു ലിംഫോയിഡ് ടിഷ്യൂ ആണ്. ഇത് നമ്മൾ ജനിക്കുമ്പോഴേ ഉണ്ടാകുന്നതാണ്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ കാരണം ഇതിന്റെ സൈസ് കൂടുകയും കുഞ്ഞുങ്ങൾക്ക് രാത്രി ഉറങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. ഇത് കുഞ്ഞുങ്ങൾക്ക് വാ തുറന്നുറങ്ങാൻ, കൂർക്കം വലി, ഇടയ്ക്കിടയ്ക്ക് ചെവിയിലേക്കുള്ള ഇൻഫെക്ഷൻ, മൂക്കൊലിപ്പുകൾ, കുത്തിയുള്ള ചുമ എന്നിവയിലേക്ക് ലീഡ് ചെയ്യാറുണ്ട്. ഇത് നമുക്ക് എങ്ങനെ കണ്ടെത്താം? ഒരു നീസൽ എൻഡോസ്കോപ്പിയിലൂടെ അഡിനോയിഡിന്റെ സൈസ് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ചെറിയ സൈസുകളാണെന്നുണ്ടെങ്കിൽ സ്പ്രേ വെച്ച് ട്രൈ ചെയ്യാം. അഡിനോയിഡിന്റെ സൈസ് വലുതാണ് എന്നുണ്ടെങ്കിൽ അതൊരു സർജിക്കൽ റിമൂവൽ ചെയ്യുമ്പോൾ ഈ ഇൻഫെക്ഷൻ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ കഴിയും. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ കാരണം കുഞ്ഞുങ്ങൾക്ക് ചെവിയിൽ ഇൻഫെക്ഷൻ വരാനും ഭാവിയിൽ അവർക്കതൊരു കേൾവിക്കുറവായി മാറാനും ചാൻസുകളുണ്ട്. ഞാൻ ഡോക്ടർ ജെൻസി ജോൺസൺ, ENT കൺസൾട്ടന്റ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഞങ്ങളെ ഫോളോ ചെയ്യൂ.